ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സെയിലിനുള്ള വണ്ടിയാണ്. സ്വരാജ് 735 FE. അങ്ങനെ പറഞ്ഞാൽ ഒരു 35 HP വരും. 2014 മാനുഫാക്ചറിങ്, 2015 രജിസ്ട്രേഷൻ വണ്ടിയാണ്. തമിഴ്നാട് ലൊക്കേഷനിലാണുള്ളത്. ഏകദേശം എല്ലാ എക്യുപ്മെൻസും ഇതിന് യൂസ് ചെയ്യാം. റൊട്ടവേറ്റർ, കൾട്ടിവേറ്റർ, KG വീല്, അതുപോലെ ട്രെയിലർ. റൊട്ടവേറ്ററിന് നല്ല വലിയ ലോഡ് കൂടിയ സ്ഥലങ്ങളിലൊന്നും പറ്റുന്ന സാധ്യത കുറവാണ്, എങ്കിലും കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാം. കാരണം 35 HP ഉള്ളതുകൊണ്ട്. പക്ഷേ ട്രെയിലർ വർക്കിനൊക്കെ നല്ല ബെറ്റർ വണ്ടിയാണ്, കാരണം നല്ല മൈലേജ് ആണ്. ഓക്കെ, എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാഹനങ്ങളെക്കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.